സിനിമാ നടൻ ബൈജു മദ്യലഹരിയിൽ അമിത വേഗതയിൽ കാർ ഓടിച്ച് സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചു. ഇന്നലെ അർദ്ധരാത്രി തിരുവനന്തപുരം വെള്ളയമ്പലം ജംഗ്ഷനിലാണ് ഈ സംഭവം ഉണ്ടായത്. വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്തസാമ്പിൾ നൽകാൻ ബൈജു തയ്യാറായില്ല. തുടർന്ന് മദ്യത്തിൻ്റെ ഗന്ധമുണ്ടെന്നും പരിശോധനയ്ക്ക് തയ്യാറായില്ലെന്നും കാട്ടി ഡോക്ടർ പോലീസിന് മെഡിക്കൽ റിപ്പോർട്ട് നൽകി. മദ്യവെച്ച് അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിന് മ്യൂസിയം പോലീസ് ബൈജുവിനെതിരെ കേസെടുത്തു. ആ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ ലഭിച്ചു. അപകടത്തിന് തൊട്ടു പിന്നാലെ സ്ഥലത്തെത്തി ഞങ്ങളുടെ പ്രതിനിധി സലാം ഹൈദരോ ആദ്യം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. ഇന്നലെ രാത്രി 11:30 സംഭവം ഉണ്ടാവുന്നത്. ഇതാണ് നടൻ ബൈജു സഞ്ചരിച്ച ഓഡി കാർ. ഈ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ബൈജു വന്നത് എൻ്റെ ഇടതുവശത്ത് കാണുന്ന ശാസ്തമംഗലം റോഡിൽ നിന്നാണ് ബൈജു ഇങ്ങോട്ടേക്ക് വന്നത്. ഈ സ്കൂട്ടർ യാത്രക്കാരൻ ഈ ഇടതുവശത്ത് ചേർന്നുള്ള കവടിയാർ ഭാഗത്തു നിന്നാണ് സ്കൂട്ടർ യാത്രക്കാരൻ കടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ എത്തിയപ്പോൾ ബൈജുവിന് പോകേണ്ടത് ഇവിടുന്ന് ഈ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ ഭാഗത്തേക്കുള്ള റോഡിലേക്കാണ് ബൈജുവിന് പോയിട്ടിരുന്നത്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഭാഗത്താണ് ഈ ബൈജുവിൻ്റെ വീടുള്ളത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നേരെ തിരിക്കാൻ പോകുമ്പോഴാണ് ബൈജുവിന് മുന്നിൽ ഇത് റോഡ് ബ്ലോക്ക് ആവണമെന്നുള്ള കാര്യം പെട്ടെന്ന് മനസ്സിലാവുന്നത്. കാരണം ഇവിടെ റോഡിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. ഇവിടെ ഒരു ബോർഡ് കാണാം, ടേക്ക് ഡൈവേഴ്സ് എന്നുള്ള പോലീസിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. തുടർന്ന് പെട്ടെന്ന് ഈ ബൈജു ഈ വാഹനം തിരിച്ചപ്പോൾ ഈ വലതുസൂടി വന്ന സ്കൂട്ടറിൽ ഇടിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് നിയന്ത്രണം വിട്ട് ബൈജുവിൻ്റെ കാർ നേരെ ആദ്യം ഈ സിഗ്നൽ പോസ്റ്റുണ്ട്, ഈ പോസ്റ്റിലേക്ക് ആദ്യം ഓടിച്ചു കയറി. ഇതിൻ്റെ ഈ പാട് ഇപ്പോഴും ഇവിടെ കാണാം, ഇത് ചരിഞ്ഞു പോയിട്ടുണ്ട്, ഈ പോസ്റ്റ് ചരിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനുശേഷം കാറ് നേരെ ആ പോസ്റ്റും കഴിഞ്ഞ് പിന്നീട് വീണ്ടും ഈ പോസ്റ്റും ഇടിച്ചു, ഇവിടെ ഇടിച്ച് വണ്ടി നിൽക്കുകയായിരുന്നു. സ്കൂട്ടർ യാത്രക്കാരും ഈ ഭാഗത്തേക്കാണ് മറിഞ്ഞു വീണത്. കൺട്രോൾ റൂമിൽ നിന്നും ആ പോലീസ് എത്തി ബൈജുവിനെയും ഒപ്പം യാത്രക്കാരനെയും കൂട്ടിക്കൊണ്ട് പോയി നേരെ ഈ പരിക്കേറ്റയാളെ ജനലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബൈജുവിനൊപ്പം അദ്ദേഹത്തിൻ്റെ മകളും ഈ കാറിലുണ്ടായിരുന്നു. മകളെയും ബൈജുവിനെയും ഇപ്പോൾ കൺട്രോൾ റൂം പോലീസുകാർ ഈ മ്യൂസിയം സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം 1:30 വെള്ളയമ്പലത്തിൽ നിന്നും കൺട്രോൾ റൂമിലെ പോലീസുകാർ നടൻ ബൈജുവിനെയും മകളെയും നേരെ കൊണ്ടുവന്നത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഇവിടെ എത്തിയ ശേഷം പോലീസുകാർ ബൈജുവിനെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി വൈദ്യപരിശോധനയെ കൊണ്ടുപോയി മദ്യപിച്ചിരുന്നോ എന്ന് കണ്ടെത്താനായിരുന്നു ഈ ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയത്. പക്ഷേ ഈ പരിശോധനയ്ക്കായി രക്തസാമ്പിൾ എടുക്കുന്നതിന് ബൈജു വിസമ്മതം അറിയിച്ചു. തുടർന്ന് ഡോക്ടർ ഒരു മെഡിക്കൽ പരിശോധന റിപ്പോർട്ട് പോലീസിന് കൈമാറി. ആ പരിശോധന റിപ്പോർട്ടിൽ പറയുന്നത് ബൈജു മദ്യപിച്ചതിൻ്റെ ലക്ഷണങ്ങളുണ്ട്, മദ്യത്തിൻ്റെ മണം ഉണ്ട് എന്നാണ് ഇപ്പോൾ ഡോക്ടർ എഴുതി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബൈജുവിനെതിരെ മദ്യപിച്ച് വണ്ടി ഓടിച്ചതിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത് നിലവിൽ ഈ പരിക്കേറ്റാൽ പരാതി നൽകിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ പോലീസ് സ്വമേധയാണ് കേസെടുത്തിരിക്കുന്നത്. പരാതി ഇല്ലാത്തതുകൊണ്ട് ബൈജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടേക്കാനാണ് പോലീസിൻ്റെ തീരുമാനം. ഇടിയുടെ ആഘാതത്തിൽ കാറിൻ്റെ വലത് ടയർ പഞ്ചറായിരുന്നു. ടയർ മാറ്റിയിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ ബൈജുവിൻ്റെ സുഹൃത്തിനെ പോലീസ് വിളിച്ചു വരുത്തി. പിന്നാലെ ബൈജുവും അപകടം നടന്ന സ്ഥലത്തെത്തി. പോലീസുകാർ കാർ മാറ്റാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച ഏഷ്യാനെറ്റ് ന്യൂസ് ക്യാമറമാനെ കൈയേറ്റം ചെയ്യാനും ബൈജു ശ്രമിച്ചു. അമിത വേഗതയിൽ കാർ ഓടിച്ചതിന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 279 വകുപ്പ് പ്രകാരവും മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് മോട്ടോർ വാഹന നിയമത്തിലെ വകുപ്പ് 185 പ്രകാരവുമാണ് ബൈജുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ക്യാമറമാൻ ഉണ്ണികൃഷ്ണനൊപ്പം തിരുവനന്തപുരത്തു നിന്നും സലാം പി ഹൈദ്രോസ്, ഏഷ്യാനെറ്റ് ന്യൂസ്. ഏറ്റവും കർശന സുരക്ഷയുള്ള തിരുവനന്തപുരം നഗരത്തിൽ ഇന്നലെ രാത്രി നടന്ന സംഭവമാണ് സലാം വിശദമായി വിശദീകരിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയപ്പോഴാണ് ബൈജു വന്ന് ക്യാമറമാൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ക്യാമറമാനെ വിരട്ടാൻ ശ്രമിക്കുന്നത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അത് വാഹനം പിടിച്ചതിനെ തുടർന്നുള്ള ദൃശ്യങ്ങൾ എടുക്കുകയാണെന്നാണ് പറഞ്ഞത്. വണ്ടിയാകുമ്പം തട്ടും, ഇതൊന്നും കണ്ട് ഞാൻ വിരളില്ല എന്നാണ് ബൈജു പറഞ്ഞത്. വണ്ടിയാകുമ്പം തട്ടും, പക്ഷെ തട്ടിക്കഴിഞ്ഞാൽ ഈ നാട്ടിലൊരു നിയമമുണ്ട്, ആ നിയമം എല്ലാവർക്കും ബാധകമാണ്. ആ നിയമ നടപടികളോട് സഹകരിക്കുക എന്നുള്ളതാണ് ഒരു പൗരൻ്റെ അടിസ്ഥാനപരമായ കടമ. അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ നടപടികളിൽ ഉള്ള രോഷമാണ് ബൈജു പ്രകടിപ്പിക്കുന്നത്. അതും കണ്ട് ഞാൻ വിരളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറമാൻ്റെ കയ്യിൽ പിടിച്ചാലോ ആക്രോശിച്ചാലോ ബൈജു മുരണ്ടാലോ
ഞങ്ങളും വരണില്ല എന്നുള്ളതാണ് അതിന് ഒന്നാന്തരമായ മറുപടി.